ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ് കുക്കിംഗ് വേൾഡ് ആൻഡ് ഹോംലി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി സ്നാക്കാണ്, മാഗി ചിക്കൻ ബോൾ. അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 പാക്കറ്റ് മാഗി, 70 ഗ്രാമിൻ്റെ 3 പാക്കറ്റാണ്. 6 മുട്ട, ചിക്കൻ മുളക് പൊടിയും ഉപ്പുമിട്ട് ഫ്രൈ ചെയ്ത് ഷ്രെഡ് ചെയ്തെടുത്തത് 200 ഗ്രാം, ബീൻസ് 5 എണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം ചെറുതായി അരിഞ്ഞത്, മല്ലിയില പൊടിയായി അരിഞ്ഞത് 1/2 കപ്പ്, ഒരു മീഡിയം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്. മാഗിയും മസാലയും നമുക്ക് വേറെ വേറെ ആക്കി വെക്കാം. ആദ്യം നമുക്ക് മാഗി വേവിച്ചെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ 3 കപ്പ് വെള്ളമെടുത്ത് തിളപ്പിക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഏകദേശം 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. മാഗി ഇവിടെ റെഡിയായി. ഇനി നമുക്കതൊരു അരിപ്പയിലിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാം. മാഗി ഇവിടെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഓരോ മുട്ടയായി പൊട്ടിച്ചൊഴിക്കാം. 1 പാക്കറ്റ് മാഗിക്ക് 2 മുട്ട എന്നുള്ള കണക്കിലാണ് എടുത്തത്. മുട്ടയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് മാഗി മസാല ചേർത്ത് കൊടുക്കാം. മസാലയിൽ തന്നെ ഉപ്പുള്ളത് കൊണ്ട് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, മല്ലിയില, മുളക്, ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കണം. ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചെടുത്ത ചിക്കൻ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ആ ചിക്കൻ മിക്സിലേക്ക് മാഗി കുറേശ്ശെയായി ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു അപ്പച്ചട്ടി അല്ലെങ്കിൽ കാര എടുത്ത് അടുപ്പത്ത് വെക്കാം. കാര നല്ലതുപോലെ ചൂടായി. ഇനി കാരയുടെ ഓരോ കുഴിയിലും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഓരോ കുഴിയിലും ചിക്കൻ മാഗി മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി കാര അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം 5 മിനിറ്റ് കുക്ക് ചെയ്യണം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കുക. അടിഭാഗമൊക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം.
നമ്മുടെ മാഗി ചിക്കൻ ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. താങ്ക്